2019 വണ്ടിയാണ്, എ സി ക്യാബിനാണ്. എ സി ക്യാബിനാണല്ലേ. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. സൂപ്പറൈസിന്റെ വണ്ടി കളക്ഷൻ ആണല്ലേ. സൂപ്പറൈസ് അഞ്ചാറെണ്ണം. അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പൊ അടുത്ത വണ്ടി സൂപ്പറൈസ് മിന്റ് അല്ലേ. അടുത്ത വണ്ടി സൂപ്പറൈസ് മിന്റ് ആണ്. ടിപ്പറാണ്. 10 വണ്ടിയാണ്. അപ്പൊ അടുത്ത വണ്ടി ടാറ്റ സജീർ. അടുത്ത വണ്ടി ഇവിടെ ഉള്ള ഏറ്റവും വലിയ വണ്ടിയല്ലേ. ലൈലാൻഡ് ഗുരു. ലൈലാൻഡ് ഗുരു വലിയ വണ്ടിയാണ്. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ വീട് നമ്മുടെ ലുധിയ കാർസിലാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആണ്. ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. വലിയ വണ്ടികളുണ്ട്, അതേമാതിരി ചെറിയ വണ്ടികളുണ്ട്. ഗുരു, അങ്ങനെ ഒരുപാട് വലിയ വണ്ടികളുണ്ട്, ചെറിയ വണ്ടികൾ ഒരുപാട്, ബൊലേറോ ഉണ്ട്, പിക്കപ്പ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവളയിലാണ്. അപ്പൊ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരു വീഡിയോ വീട്ടിലേക്ക് കൂടെ ചെയ്യുക. അപ്പൊ നേരെ പ്രൈസ് ആണ്. അങ്ങനെ അപ്പൊ 2012 മോഡലാണ്. 12 വണ്ടി. ഒരു വർഷത്തേക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം നിലവിലുണ്ട്. ഓക്കെ. സൂപ്പറൈസ് ഈ വണ്ടിക്ക് എങ്ങനെ മൈലേജ് വരുന്നത്? സൂപ്പറൈസ് ഒക്കെ ആകുമ്പോൾ വണ്ടി 1.5 ലക്ഷം രൂപയാണ്. അല്ല, അതിന്റെ മൈലേജ് എങ്ങനെ വരും? മൈലേജോ? മൈലേജ് 13.4 മൈലേജ്. വണ്ടി കണ്ടീഷൻ ആണോ? കുഴപ്പമൊന്നുമില്ല. ഓക്കെ. ടയർ കണ്ടീഷൻ എല്ലാം പക്കയാണ്. ഇത് പുതിയ റീടെസ്റ്റ് ചെയ്ത് പുതിയ ടാക്സ് അടച്ച് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടെ. മോഡൽ ഏതാണ്? കേട്ടില്ല. മോഡൽ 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 2013. വണ്ടി നല്ല പെയിന്റ് എല്ലാം ചെയ്ത് കുട്ടനായിട്ടുണ്ടല്ലേ. പുതിയ ടെസ്റ്റിന് വേണ്ടിട്ട് പെയിന്റ് ചെയ്തു. ടെസ്റ്റ് കഴിഞ്ഞു ഇപ്പൊ നിലവിൽ. ഇല്ല, നമുക്ക് വെള്ളിയാഴ്ച ടെസ്റ്റ് ആണ്. അപ്പൊ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. എത്ര കൊടുക്കാന്ന് പറഞ്ഞാൽ കേട്ടില്ല. 1.40 കൊടുക്കാം. ഈ വണ്ടിക്ക് ലോൺ എത്ര കയറും? അപ്പം ലോണ് 1 ലക്ഷം രൂപ. ഇത് നമുക്ക് ഇതിന്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം അടുത്ത മാർച്ച് വരെ ഏപ്രിൽ വരെ ഉണ്ട്. വണ്ടി 407 ആകുമ്പോഴത്തേക്കും 407 ഡബിൾ വീൽ ആണ്. ഡബിൾ വീൽ ആണ്. അതെ. വണ്ടി കണ്ടീഷൻ ആണല്ലോ? വണ്ടി കണ്ടീഷൻ ആണ്. ഓക്കെ. ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം. ടയറും എല്ലാം കൊള്ളാം അല്ലേ? ടയർ എല്ലാം കൊള്ളാം. ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞുണ്ടോ വണ്ടിയുടെ? ടെസ്റ്റ് അടുത്ത വർഷം മെയ് വരെ ഒക്കെ ഉണ്ട്. എല്ലാം ഓക്കെ. നിലവിലെല്ലാം ഓക്കെ. എല്ലാം ഓക്കെ. അപ്പൊ എത്ര കൊടുക്കുക വണ്ടി? ഈ വണ്ടി നമുക്ക് 1.5 ലക്ഷം കിട്ടും. 1.5 ലക്ഷം. 407 ഡബിൾ വീല്. ഡബിൾ വീല് 1.5 ലക്ഷം. 2006 വണ്ടി. അഞ്ച് വണ്ടിയാണ്. ലോണൊന്നും കയറില്ല, പഴയ വണ്ടി. ലോണ് കയറത്തില്ല. ഈ വണ്ടിക്ക് എത്ര കിട്ടും മൈലേജ് ഉദ്ദേശം? മൈലേജ് 10. 10 കിട്ടും. 8, 7, 8, 10 അത്ര തന്നെ. അത് പ്രതീക്ഷ. ശരി, അടുത്ത വണ്ടി നോക്കാം. ശരി. അപ്പൊ അടുത്ത വണ്ടി? അടുത്ത വണ്ടി സൂപ്പറൈസ് ആണ്. സൂപ്പറൈസ് അപ്പൊ എങ്ങനെയാണ്? 2012 വണ്ടിയാണ്. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ. കണ്ടീഷൻ വണ്ടിയാണ്. ഓക്കെ. ഇപ്പൊ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണോ? ടെസ്റ്റും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അടുത്ത മാർച്ച് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ടല്ലേ. അതെ. ഓക്കെ. സൂപ്പറൈസ്? സൂപ്പറൈസ്, സാധാ സൂപ്പറൈസ്. സൂപ്പറൈസ്. ആ ഓക്കെ. അപ്പൊ ഇതെങ്ങനെ പ്രൈസ് കാര്യങ്ങളൊക്കെ? വില 1,60,000. 1,60,000. നെഗോഷ്യേറ്റ് നെഗോഷ്യബിൾ ആണ്. ആ, നമുക്ക് 1 ലക്ഷം രൂപ ഫിനാൻസിങ് ചെയ്തു. ഫിനാൻസിങ് ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പൊ അടുത്ത വണ്ടി ലൈലാൻഡ് ദോസ്ത് അല്ലേ? ലൈലാൻഡ് ദോസ്ത്. ആ, 2013 വണ്ടിയാണ്. സസ്പെൻഷൻ വണ്ടിയാണ്. സസ്പെൻഷൻ വണ്ടി. സസ്പെൻഷൻ വണ്ടി. ഓക്കെ. ഇത് ഓണർഷിപ്പ് ഒക്കെ എത്ര ആയിട്ടുണ്ടാവും? ഓണർഷിപ്പ് ഓണർഷിപ്പ് തേർഡാണ്. തേർഡാണ്. ഓക്കെ. ഇതിന് പേപ്പർ കാര്യങ്ങളൊക്കെ എത്ര? പേപ്പർ കാര്യങ്ങളെല്ലാം 1 വർഷത്തേക്ക് ഉണ്ട്. ഉണ്ട്. ഇത് വണ്ടി ബോഡിയൊക്കെ നല്ല കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ലല്ലേ? ടയർ ആവറേജ് ടയർ ഉണ്ടല്ലേ? ടയർ റൈസോൾഡ് ആണ്. ആവറേജ് കണ്ടീഷൻ ആണ്. ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ഓക്കെ. അപ്പൊ എങ്ങനെ? 2.5 ലക്ഷം. ലോൺ എത്ര പേര് കയറും? ലോണ് 3 ലക്ഷം രൂപ. 3 ലക്ഷം. 3 ലക്ഷം രൂപ. അപ്പൊ 25 അങ്ങോട്ട് കൈ കൊടുക്കാൻ കൊടുക്കാം. 2013 ഒരു ആവറേജ് എമൗണ്ട് ഉണ്ട്. നമുക്ക് മാക്സിമം ഉള്ള ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. 0% ഡൗൺ പേയ്മെന്റ് വേണ്ട. വേണ്ട. വണ്ടിയും കൊടുത്ത് 20,000 കയ്യിലും കൊടുക്കും. 20,000. ശരി, അടുത്ത വണ്ടി നോക്കാം. ശരി. അപ്പൊ അടുത്ത വണ്ടി ഇവിടെ ഉള്ള ഏറ്റവും വലിയ വണ്ടിയല്ലേ. ഇപ്പൊ നിലവിൽ കിടക്കുന്ന ലൈലാൻഡ് ഗുരു. ലൈലാൻഡ് ഗുരു വലിയ വണ്ടിയാണ്. അതെങ്ങനെയാ ഡീറ്റെയിൽസ് ഒക്കെ? ഇത് 2017 മോഡലാണ്. 17 വണ്ടി. അതെ. വലിയ 20 അടി നീളമാണ്. 20 അടി നീളമുണ്ടല്ലേ. 20 അടി നീളം. അപ്പം ഇതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പേപ്പർ പുതിയ ഇൻഷുറൻസ് നമ്മൾ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും. ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 7 ലക്ഷം രൂപ. 7.5 ലക്ഷം രൂപ.
ലോൺ എത്ര വേണ്ടിക്ക്? ലോൺ നമുക്ക് 6 ലക്ഷം രൂപ വെച്ച്. 6 ലക്ഷം രൂപ ശരി. അടുത്ത വണ്ടി നോക്കാം. അപ്പൊ അടുത്ത വണ്ടി ഇതല്ല, അതാണ് ആ ചോദ്യ വണ്ടി അല്ലേ? ടിപ്പറാണ്. ഇത് കാണിക്കാനുള്ള സ്ഥലം ചെറിയൊരു പ്രശ്നമാണ്. അപ്പൊ ഈ കാണുന്ന കണ്ടീഷനാണ് വണ്ടി. ബാക്കി ഡീലേഴ്സ് എങ്ങനെയാണ്? വണ്ടി പോർ സ്റ്റിയറിംഗ് ആണ്. ഇതിന് മസ്ത ഹൗസിംഗ് ആണ് കയറ്റിയിരിക്കുന്നത്. 2 ടയർ പുതിയതുണ്ട്. പേപ്പർ നമ്മൾ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് 4.5 ലക്ഷം രൂപയാണ്. 4 ലക്ഷം രൂപ. 4.5 ലക്ഷം രൂപ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക്. പേപ്പർ എത്ര ഉണ്ടെന്ന് പറഞ്ഞു? പേപ്പർ അടുത്ത കൊല്ലം ജൂൺ വരെ ഉണ്ട്. ഉണ്ട്. ആ ഇൻഷുറൻസ് പുതിയതാണ്. ലോൺ എത്ര അറിവിന്റെ? ലോണ് നമുക്ക് 4 ലക്ശം രൂപ. ശരി. മഹേന്ദ്ര സൂം. ഓക്കെ. ഇതെങ്ങനെ സംഭവം? ഇത് 2014 വണ്ടിയാണ്. സിംഗിൾ ഓൺ വണ്ടിയാണ്. സിംഗിൾ ഓൺ വണ്ടി. സിംഗിൾ ഓൺ വണ്ടിയാണ്. ഓക്കെ. പവർ സ്റ്റിയറിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ് അല്ലേ? പുതിയ റേറ്റസ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ലോൺ കയറും. ലോൺ നമുക്ക് ഒരു 5 രൂപ വരെ ലോൺ. ശരി. പാടത്തോണ്ട് വന്നു. പ്ലാറ്റ്ഫോം വണ്ടിയാണ്. 12.5 അടി മസ്തയാണ്. ടിപ്പറല്ലേ? മസ്തയാണ്. സിംഗിൾ ഓൺ വണ്ടിയാണ്. സൈഡ് ഓപ്പൺ ആണ്. മോഡൽ? 2018 വണ്ടിയാണ്. 18 വണ്ടി അല്ലേ? ഓക്കെ. ഇതെല്ലാം പെയിന്റ് ഒക്കെ ചെയ്തെല്ലാം കണ്ടീഷൻ കിടക്കാനല്ലേ? കണ്ടീഷൻ ആയി കിടക്കും. ഓക്കെ. നല്ല വണ്ടി. നല്ല വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സ്വരാജ് മസ്ത അല്ലേ? സ്വരാജ് മസ്ത. ബോഡിയെല്ലാം കനപ്പിച്ചതാണ്. അപ്പൊ അടുത്ത വണ്ടി ബൊലേറോ പിക്കപ്പ്. ബൊലേറോ പിക്കപ്പ് എങ്ങനെയാ? ബൊലേറോ പിക്കപ്പ് 2014 മോഡലാണ്. അടുത്ത വർഷം അവസാനം വരെ നമുക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്, നിലവിലുണ്ട്. ഓക്കെ. പവർ സ്റ്റിയറിംഗ് വണ്ടി അല്ലേ? പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്. ഓക്കെ. ബാക്കി വണ്ടി കണ്ടീഷൻ അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇതിന് കണ്ടീഷനാണ്. കണ്ടീഷനാണ്. കൊമേഴ്ഷ്യൽ വണ്ടിയുടെ ഉസ്താദ് നിങ്ങളല്ലേ? അപ്പൊ എനിക്ക് കൂടുതൽ ഒന്ന് അറിഞ്ഞുകൂടാ, അപ്പൊ നിങ്ങൾ പറയണം. വളരെ ചെറു ചെറിയ വണ്ടികളല്ലേ? ഓക്കെ. വണ്ടി ഈ കാണുന്ന ആവശ്യ പ്രത്യേക ഉണ്ട്. പിന്നെ നമ്മുടെ കൊമേഴ്ഷ്യൽ വണ്ടി അകം നോക്കിയിട്ടൊന്നും കാര്യമില്ല. എത്ര കൊടുക്കാൻ വേണ്ടി? ഇത് നമുക്ക് 3.5 ലക്ഷം രൂപ. ലോൺ കയറാൻ വേണ്ടി? ലോൺ നമുക്ക് 3 ലക്ഷം. ഫുൾ ലോൺ ചെയ്യാം? ഫുൾ ലോൺ ചെയ്യാം. ഓ ശരി. അപ്പൊ അടുത്ത വേണ്ടി നോക്കാം. അപ്പൊ അടുത്ത വേണ്ടി മഹേന്ദ്ര ലോഡ് കിങ് അല്ലേ? മഹേന്ദ്ര നിസാൻ ലോഡ് കിങ്. 2010-11 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 10-11 രജിസ്ട്രേഷൻ കൊളാബറേഷൻ വണ്ടിയാണല്ലേ? അതെ അതെ. ഓ അങ്ങനെയാണ്. ഇതൊരു ടെക്സ്റ്റൈൽസ് ഓട്ടം മാത്രം ഓടിയ വണ്ടിയാണ്. സിംഗിൾ ഓൺ വണ്ടിയാണ്. ഓ ടെക്സ്റ്റൈൽസ് ഓട്ടമായിരുന്നു. ടെക്സ്റ്റൈൽസിന്റെ ഓട്ടം മാത്രം ഓടി. ഓക്കെ. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണോ? എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണ്. ടയറെല്ലാം 4 ടയർ പുതിയതുണ്ട്. പേപ്പർ വാങ്ങലെല്ലാം മാർച്ച് വരെ ഉണ്ട്. പുതിയ ടയർ ഇറക്കുന്നത്. മാർച്ച് വരെ പേപ്പർ വാങ്ങലല്ലേ? ഓക്കെ. ഇപ്പൊ ഇതെങ്ങനെയാ വില വരുന്ന വണ്ടി? ഇത് നമുക്ക് 3.5 ലക്ഷം രൂപ കൊടുത്തേ. 3 ലക്ഷം രൂപ. 3 ലക്ഷം. ഈ വണ്ടി ലോൺ കയറുമോ? ലോൺ കയറും. എത്ര വരെ കയറും? 2.5-3 ലക്ഷം രൂപ. അപ്പൊ അടുത്ത വണ്ടി സൂപ്പർ ഐസ് മിന്റ് അല്ലേ? അടുത്ത വണ്ടി സൂപ്പർ ഐസ് മിന്റ് ആണ്. എങ്ങനെയാ? 2017 മോഡലാണ്. 17 വണ്ടി. അതെ അതെ. ഓക്കെ. ഇത് ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയാണ്? ഓണർഷിപ്പ് സിംഗിൾ ആണ്. ഓക്കെ. അതെ അതെ. ഈ നമ്മുടെ ഈ കൊമേഴ്ഷ്യൽ വണ്ടിയിലെ കിലോമീറ്റർ നോക്കെ നോക്കാറില്ലല്ലോ. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എഞ്ചിൻ കണ്ടീഷനും ബോഡി ഇതൊക്കെ നല്ല ഓട്ടോ ആയി. അതെ അതെ. പേപ്പർ ഭാഗങ്ങൾ നോക്കി എടുക്കുക അത്ര തന്നെ. ടയർ കണ്ടീഷൻ ഇല്ല, നമുക്ക് 2 ടയർ പുതിയത് എടുത്ത് കൊടുക്കാം. എടുത്ത് കൊടുക്കാം അല്ലേ? കൊടുക്കാം. ബോഡി ഒക്കെ നല്ല നീറ്റ് ആണ്. പെയിന്റ് എല്ലാം ചെയ്ത് ക്ലീൻ ആണ് വണ്ടി. എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കാ. 2 കൊല്ലത്തേക്ക് നമുക്ക് റീടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. 2 വർഷത്തേക്ക്? ഇതിനൊക്കെ ഇത്രയും മോഡലാണ്? 2 വർഷം. ഇത് നമുക്ക് 2015 മുതൽ 2 വർഷത്തേക്ക്. 2 വർഷം ചെയ്യാം. ചെയ്യാം. അപ്പൊ എത്ര കൊടുക്കാം വണ്ടി? ഈ വണ്ടി നമുക്ക് 2.5 ലക്ഷം. 2.5 ലക്ഷം. ലോണ് ഫുൾ ലോൺ കിട്ടുമോ? ലോണ് നമുക്ക് 2.5 ലക്ഷം രൂപ കിട്ടും. ഓൾമോസ്റ്റ് ചെറിയ പൈസ അടച്ച വണ്ടി. ചെറിയ പൈസ അടച്ച വണ്ടി. ശരി. അടുത്ത വണ്ടി നോക്കാം. ശരി. അടുത്ത വണ്ടി ദോസ്തേനാണ്. അടുത്ത വണ്ടി ദോസ്താണ്. എങ്ങനെയാ? 2014 മോഡലാണ്. 14 വണ്ടി. അതെ അതെ.
ബാക്കി വണ്ടി പേപ്പർ ഭാഗ കാര്യങ്ങളെല്ലാം കറന്റ് ആണ് ഓക്കേ ഇതെല്ലാം പെയിന്റ് ചെയ്ത് കൃത്യമായി വെച്ചിട്ടുണ്ട് അല്ലേ അതെ അതെ ഓക്കേ ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം ഇതെല്ലാം ടയർ ഒറിജിനൽ ആണെന്ന് തോന്നുന്നു അല്ലേ ഇല്ല രണ്ട് രണ്ട് ടയർ റിസോൾട്ട് ആണ് ഫ്രണ്ട് രണ്ട് ടയർ ഒറിജിനൽ ആണ് ഓക്കേ അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത് ഇത് നമുക്ക് 3.5 ലക്ഷം രൂപ തന്നെയാണ് 3 ലക്ഷം രൂപ 3.5 ലക്ഷം രൂപ നമുക്ക് ഈ ദോസ്തിൽ എസി കേബിൻ വരുന്നുണ്ടോ ഏതാ ദോസ്തിൽ എസി കേബിൻ വരുന്നുണ്ടോ എസി കേബിൻ ഉള്ളതാണ് ഉണ്ടല്ലേ ഇത് ഇല്ല ഇതില് രണ്ടില് എസി കേബിൻ ഇല്ല പക്ഷേ വണ്ടിക്ക് വരുന്നുണ്ട് എസി വരുന്നുണ്ട് എസി വരുന്നുണ്ട് ഓക്കെ എസി വരുമ്പോൾ മൈലേജ് കുറയായിരിക്കും അല്ലേ മൈലേജ് കുറയും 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 അപ്പോൾ ലോൺ എത്ര അറിയ വണ്ടിക്ക് ഈ ലോൺ ഇതിന് ഒരു 3 ലക്ഷം രൂപ വരുന്നു ശരി അടുത്തോണ്ട് അപ്പൊ അടുത്ത വേണ്ടി സൂപ്രൈസ് വണ്ടി അപ്പൊ സൂപ്രൈസിന്റെ വണ്ടി കളക്ഷൻ ആണല്ലേ സൂപ്രൈസ് അഞ്ചാറെണ്ണം ഉണ്ട് എങ്ങനെ ഡീറ്റെയിൽസ് സൂപ്രൈസ് 2018 വണ്ടിയാണ് 18 വണ്ടി അതെ അതെ പേപ്പർ ഭാഗങ്ങളെല്ലാം കറണ്ട് ആണ് മൂന്ന് സൈഡ് ഓപ്പൺ ആണ് ഓക്കെ 55,000 കിലോമീറ്റർ ഓടിക്കും 55,000 കിലോമീറ്റർ ഓടിക്കും ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ ടെസ്റ്റ് എല്ലാം ഉണ്ട് അടുത്ത കൊല്ലം വരെ ഉണ്ട് അല്ല ഓണർഷിപ്പ് ഓണർഷിപ്പ് സെക്കൻഡ് ആണ് സെക്കൻഡ് ആയി അതെ ടെസ്റ്റ് അടുത്ത വർഷം വരെ ഉണ്ട് അതെ അതെ നമ്മൾ കൊമേഴ്ഷ്യലിന്റെ കിലോമീറ്റർ അത്ര പ്രസക്തം അല്ലാത്തതുകൊണ്ടാണ് അല്ല ഞാൻ പറഞ്ഞത് അതല്ല ബാക്കിയുള്ള വണ്ടിയിൽ ചോദിക്കാത്തതേ കാരണം ഇതിന്റെ കിലോമീറ്റർ അത്ര പ്രസക്തം അല്ലല്ലോ വണ്ടി കണ്ടീഷൻ ആണ് നോക്കിയിട്ട് എടുക്കാൻ പറ്റും അങ്ങനെ കൊമേഴ്ഷ്യൽ വണ്ടി ആകുമ്പോഴത്തേക്ക് അതുകൊണ്ട് ഓക്കെ അപ്പം നിലവിൽ കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല എത്രയ്ക്കാണോ വില 3 ലക്ഷം രൂപ 3 ലക്ഷം രൂപ 3 ലക്ഷം ലോൺ ലോൺ നമുക്ക് 2.5 ലക്ഷം രൂപ ചെയ്യാൻ പറ്റും മാക്സിമം ചെയ്യാൻ പറ്റും ശരി അപ്പം അടുത്ത വണ്ടി അശോക് ദോസ് 2014 വണ്ടിയാണ് 14 വണ്ടി ഓണർഷിപ്പ് എത്രയായി ഓണർഷിപ്പ് തേർഡാണ് തേർഡ് ഓണർഷിപ്പ് വണ്ടി നല്ല പെയിന്റ് അഞ്ചിന് കണ്ടീഷൻ ആയിരിക്കുമല്ലേ അതെ അതെ ടയർ എല്ലാം ടയർ ബാക്കിൽ റീസോൾ ടയർ ആണെന്ന് റീസോൾഡ് ടയർ ആണ് ഫ്രണ്ടിൽ ടയർ പുതിയതാണ് ബാക്കിൽ റീസോൾഡ് റീസോൾഡ് അപ്പൊ ഇതെങ്ങനെ ഡീറ്റെയിൽസ് വിലയൊക്കെ ഇത് നമുക്ക് 3.5 ലക്ഷം രൂപ കൊടുത്തേ 3 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ലോൺ എത്ര ഇപ്പൊ അതിന്റെ 3 ലക്ഷം രൂപ ലോൺ ചെയ്യാം കയറും ശരി ശരി അപ്പൊ അടുത്തോണ്ട് അപ്പൊ അടുത്ത വണ്ടി സൂപ്രൈസ് സൂപ്രൈസ് 2014 മോഡലാണ് 14 വണ്ടി പേപ്പർ ഭാഗങ്ങളെല്ലാം അടുത്ത വർഷം ലാസ്റ്റ് വരെ ഉണ്ട് ഇതും ടയർ ഈ ടയർ ഓപ്പൺ വണ്ടി തന്നെയാണ് മൂന്ന് സൈഡ് ഓപ്പൺ ആണ് വണ്ടി മൂന്ന് സൈഡ് ഓപ്പൺ ആണ് അതെ അതെ ബാക്കിന്റെ ടയർ ആവറേജ് ഫ്രണ്ട് ടയർ കുഴപ്പമില്ല നല്ലതാണ് അതെ അതെ ഫ്രണ്ട് ടയർ കൊള്ളാം കൊള്ളാം രണ്ട് ടയർ പുതിയ തന്നെയാണ് ഫ്രണ്ട് രണ്ട് ബാക്കി കണ്ടീഷൻ ആണല്ലോ കുഴപ്പമൊന്നുമില്ല കണ്ടീഷൻ ഒക്കെ പക്കയാണ് നമുക്ക് ഈ കൊമേഴ്ഷ്യൽ വണ്ടി ഓൾ കേരള സെയിൽ ചെയ്യാൻ പറ്റില്ല അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ ഒരു കുഴപ്പമില്ല കേരള ഫുൾ സെയിൽ ഫുള്ള് സെയിൽ അപ്പൊ ഇതെങ്ങനെ വില നമുക്ക് ഇത് 2 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ചെറിയ നെഗോഷിയേറ്റ് ചെയ്തു നെഗോഷ്യബിളാണ് അപ്പൊ വില സോറി ലോൺ എത്ര കയറും ലോൺ നമുക്ക് 1.5 ലക്ഷം രൂപ വെച്ചാൽ 1 ലക്ഷം രൂപ ശരി അടുത്തോണ്ട് പോകും അപ്പൊ അടുത്ത വണ്ടി മിന്റ് മിന്റ് 2017 മോഡൽ സൂപ്രൈസ് അല്ലേ സൂപ്രൈസ് മിന്റ് അപ്പൊ എങ്ങനെ ഡീറ്റെയിൽസ് 17 വണ്ടി ആ 17 വണ്ടി പേപ്പർ ഭാഗങ്ങളെല്ലാം ഒരു കൊല്ലത്തേക്ക് നമുക്കുണ്ട് കേട്ടില്ല ഞാൻ കേട്ടില്ല അല്ല പേപ്പറേ പേപ്പർ എല്ലാം ഒരു കൊല്ലത്തേക്ക് ഉണ്ട് നമുക്ക് ഓക്കെ ഓക്കെ അത് കേട്ട് ടയർ ഒന്നും പറഞ്ഞില്ലല്ലേ ഇല്ല സൈഡ് ഓപ്പൺ അല്ല സൈഡ് ഓപ്പൺ അല്ല അല്ല ടയർ ഒക്കെ കൊള്ളാം കൊള്ളാം അതെ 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 ഓക്കെ അപ്പൊ ഇതെങ്ങനെ വില വരുന്നത് ഇത് നമുക്ക് 2.5 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപ ഓക്കെ ലോൺ എത്ര രൂപ എന്റെ ലോൺ നമുക്ക് 2.5 ലക്ഷം രൂപ ചെറു ശരി അടുത്തോണ്ട് അപ്പൊ നമ്മുടെ അടുത്ത വണ്ടി ഇത് നമുക്ക് 5.5 ലക്ഷം രൂപ ഫൈനൽ 5.5 ലക്ഷം രൂപ 5 ലക്ഷം രൂപ കൊടുക്കാം ഓക്കെ ലോൺ എത്ര സ്ട്രോങ് ആണ് വണ്ടി ബസ് അല്ല സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് അപ്പം ലോൺ എത്ര വരും നമുക്ക് 5 ലക്ഷം രൂപ ലോൺ അപ്പോൾ വളരെ കുറച്ച് പൈസ വണ്ടി എടുക്കാം വളരെ കുറച്ച് പൈസ 2019 വണ്ടിയാണ് ശരി ശരി ആ മോഡൽ പറഞ്ഞു 2019 വണ്ടിയാണ് ശരി അപ്പോൾ ശരി ഇപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ ആ ഓക്കെ അപ്പോൾ നമുക്ക് ശരി അപ്പം അടുത്ത വീഡിയോ കാണാം അടുത്ത വീഡിയോയിൽ കാണാം